ഐ ജുറാസിക് കാഫി ഹൗസിലേക്ക് ഏവർക്കും സ്വാഗതം. ഏവർക്കും സ്വാഗതം. എല്ലാ ഞായറാഴ്ചകളിലും 6 മണി മുതൽ 7 മണി കാണാൻ മറക്കരുത്, വിളിക്കാൻ. നമസ്കാരം, ജുറാസിക് കോഫി ഹൗസിലേക്ക് ഇങ്ങോട്ട് സ്വാഗതം. ദാ ഉണ്ണിയാമ്പൂരി, എന്തായി? അപ്പൊ പെട്ടെന്ന് ഇങ്ങോട്ട് വിളിച്ചോയാ? ആദ്യത്തെ കോൾ ആരാ നോക്കുക, അച്ഛൻ നമ്പൂതിരി. ആയിക്കോട്ടെ, ഹലോ. ഹായ് വത്താവ് ചേച്ചി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? സുഖാണോ? പറയൂ, എന്തൊക്കെയുണ്ട് അവിടുത്തെ വിശേഷങ്ങൾ? അടിപൊളിയായിട്ടുണ്ടെന്നോ? ഹാരി നമ്മെ കാണാനാണോ? അപ്പൊ നമ്മുടെ മേക്കപ്പിന്റെ വിരുത്. എന്താ ചെയ്യാ, കഴിഞ്ഞ പ്രാവശ്യം? അതെ അതെ, ഓരോ എപ്പിസോഡും ഓരോ പുതുമയാണല്ലോ നമ്മള് കൊണ്ടുവരിക. അതാണല്ലോ നമുക്ക് വേണ്ടത്. അവിടെ കിട്ടി, ആദ്യം തന്നെ കിട്ടി, സന്തോഷായില്ലേ? ആദ്യത്തെ ഭാഗ്യവതി ചേച്ചി തന്നെയാണ്. സന്യാസിയോ? ഈ വേഷം കെട്ടില് കണ്ടിട്ട് സന്യാസി തോന്നുന്നുണ്ട്. കറക്റ്റ് പറഞ്ഞു. സന്യാസിയല്ല, ഇത് നമ്മുടെ ഉണ്ണിയാണ്. ഇല്ലാത്തത് പുറപ്പെട്ടു പോയതാ വർഷങ്ങൾക്ക് മുമ്പ് സംഗീതം പഠിക്കാൻ. പഠിച്ച് വയസ്സായിട്ട് തിരിച്ചു വന്നിരിക്കണു. ഇപ്പൊ അവിടെ ഒരു കമ്പനിയിൽ ഡിജെ നടത്തണു. ഡിജെ പാർട്ടി. എന്താ കേട്ടില്ല? കടയോ? കടയൊക്കെ നമ്മളങ്ങോട്ട് കൂട്ടി വിറ്റു. എന്താ ചെയ്യാ, സംഗീതം തന്നെ ജീവിതം എന്നാ പറയണേ. ഉണ്ണി അറിയില്ലേ അമ്മ തമ്പുരാട്ടി ഉണ്ണി ഉണ്ണി എന്ന് പറഞ്ഞ് കരയണത്? ആ ഉണ്ണിയാ ഇത്. ആ പറഞ്ഞോളിയാ, വേറെന്തൊക്കെയുണ്ട് വിശേഷങ്ങളെ, കേക്കട്ടെ. മഴയൊക്കെ പെയ്തു. ഞങ്ങക്ക് എന്ത് വിശേഷങ്ങള്, ഇല്ലത്ത് അങ്ങനെ ഇരിക്കുക. നല്ല വിശേഷം. ഭാഗ്യം, സുഹൃതം, സുഹൃതം. അപ്പൊ ഒരു കാര്യം ചെയ്യ, ഒരു ത്യാഗരാജ കീർത്തനം അങ്ങോട്ട് ആലപിക്കുക, കേക്കട്ടെ. നോ എന്താ? ഹായ് പാടിക്കോളിയാ. അഞ്ജമിയുടെ തോണിയിലെ പങ്കായം പൊയ്യുകൊണ്ട് ആമരം പഴങ്ങുകൊണ്ട് അന്നൻ കോളങ്ങളെ കോളങ്ങള് കൊടിരായ കൊടിരണ്ടോണിയിലേക്ക് തോളിലെടുത്ത് പഴവെല്ലാം കാത്തിരുന്ന് കണ്ണിലെ ആമരം പഴുങ്ങു കൊണ്ട് അന്നദം കരിമ്പു കൊണ്ട് അഞ്ജലിയിലെ തോണിയിലെ പങ്കായം പൊന്നു കൊണ്ട് ആമരം പഴുങ്ങു കൊണ്ട്. കൊള്ളാം, കലക്കി കളഞ്ഞു. കീർത്തനം നന്നായിരുന്നു. എന്തായാലും കൊള്ളാം, കീർത്തനം നന്നായി. കലക്കി എന്താ? നല്ല വിശേഷം. വിശേഷം അച്ഛൻ നമ്പൂതിരി ഈയിടെ ആയിട്ട് ക്ഷീണിച്ചിട്ടുണ്ട്.
മറ്റേ പുള്ളിക്കാരെ തിരക്കുന്ന ആ ഇല്ലത്ത് കൃഷിപ്പണിയൊക്കെ ആയിട്ടങ്ങനെ നിക്ക. വരും, തിരിച്ചു വരും, കാത്തിരുന്ന് കാണുക. പറഞ്ഞേക്കാ, തീർച്ചയായിട്ടും അറിയിച്ചേക്കാ. അപ്പൊ ഒരു ചോദ്യം എന്താ തരട്ടെ, പച്ചക്കറിയുടെ പേരുള്ള ഒരു പക്ഷി പാട്ട് നന്നായിരുന്നു, കലക്കി കളഞ്ഞൂലേ? പറഞ്ഞു, അതൊന്നും പറഞ്ഞല്ലോ, കീർത്തനം കലക്കിന്ന്. ആ എന്നാ ചോദ്യം കേട്ടോ, അതൊന്നും കൊഴപ്പില്ല, പാടിയില്ലോ, അത് തന്നെ ഭാഗ്യമല്ലോ ഞങ്ങൾ. പച്ചക്കറിയുടെ പേരുള്ള ഒരു പക്ഷി ഏതാണ്? കുസൃതി ചോദ്യാണ്, പച്ചക്കറിയുടെ പേരാണ് ഈ പക്ഷിയുടെ ആദ്യത്തേത്. ഒരു വെളുത്ത പക്ഷിയാണ്. എന്താ, വെളുത്ത കാക്കയോ ഉണ്ണിക്ക് ഇവരുമില്ല, ബുദ്ധിയില്ലാണ്ടായില്ലോ. ശിവ ശിവ, കൊക്കോ പച്ചക്കറിയുടെ? കൊക്കിനെ ഉണ്ടാണോ സാമ്പാർ ഉണ്ടാക്കണേ? ഞങ്ങൾ ഉത്തരം പറഞ്ഞു തരട്ടെ. ഹൈ, നമ്പൂരിയാണ്, മറക്കണ്ട, നോൻ പറഞ്ഞു തരട്ടെ. വെള്ളരിപ്രാവ് എന്ന് കേട്ടിട്ടില്ലേ? വെള്ളരി. അച്ഛൻ നമ്പൂതിരിയുടെ ചോദ്യങ്ങളൊക്കെ വലിയതാണ് അല്ലേ? ആ വെള്ളരി, വെള്ളരി, വെള്ളരിക്ക, വെള്ളരിപ്രാവ്. ആ വെള്ളരി പക്ഷിയല്ലല്ലോ, പ്രാവ് ചേർത്താല്ലേ പക്ഷിയാവൂ. അത് കൊഴപ്പില്ല, എന്തായാലും വിളിച്ചല്ലോ, പാട്ടും സന്തോഷം. വീണ്ടും വിളിക്കുക. ഓക്കെ, താങ്ക് യു. ആ നോമ എന്താ ചെയ്യാ, നോമ ആശാൻ പള്ളി കൂടുത്തി പോയതാ പണ്ട്. ഹലോ, ഹലോ, ജുറാസിക് പാർക്ക് അല്ല, കോഫി ഹൗസ്. ഞങ്ങളെ കണ്ടിട്ട് ദിനസോറായിട്ട് തോന്നിയോ? ശിവ ശിവ, എന്താ ചെയ്യാ, പറയാ, ഇത് ആരാ വിളിക്കണത്? അറിയില്ല, ശബ്ദം കേട്ടിട്ട് പിടിക്കാൻ പറ്റണില്ല, മനസ്സിലാവണില്ല. ഗാന്ധി നഗറിന്ന് അല്ലേ? ഗാന്ധി നഗറിന്ന് ഏത് തമ്പുരാട്ടിയാ വിളിക്കുന്നത്? ആരാ തമ്പുരാട്ടിയാണ്? പുഷ്പച്ചേച്ചി. പുഷ്പച്ചേച്ചിയാണ്. ശുദ്ധി വന്നിരിക്കണു, എന്താ ചെയ്യാ, നമ്മടെ പരിപാടി കണ്ടിട്ട്. പറഞ്ഞോളിയാ പുഷ്പച്ചേച്ചി. നോമോ, ഇത് അച്ഛൻ നമ്പൂതിരി. നോമ അച്ഛൻ നമ്പൂതിരി, ഇത് ഉണ്ണി തമ്പൂരി. ആരോടാ സംസാരിക്കണ്ടേ? അതെ, പുഷ്പച്ചേച്ചി പറഞ്ഞോളൂ, എന്തൊക്കെയുണ്ട് അവിടത്തെ വിശേഷം? നല്ല വിശേഷം, ചേട്ടനെ കണ്ടേച്ച് വന്നു. ചേട്ടൻ എങ്ങനെയുണ്ട്? ഞങ്ങളുടെ എല്ലാരെയും പ്രാർത്ഥന ഉണ്ട് കേട്ടോ. അത് തീർച്ചയായിട്ടും ഉണ്ടല്ലോ, പ്രത്യേകിച്ച് പറഞ്ഞ കാര്യമുണ്ടോ പുഷ്പച്ചേച്ചി? അപ്പൊ പറഞ്ഞോളിയാ പുഷ്പച്ചേച്ചി, എന്തൊക്കെയാണ് വേറെ കാര്യങ്ങൾ? എല്ലാവർക്കും സുഖം. ഇല്ലത്ത് ദാരിദ്ര്യം കാണുന്നത്. അതെ, സൗണ്ട് ഒക്കെ കേക്കണത്, അതാണ് ചോദിച്ചത്. ഇവിടെ ഒരു കുഴപ്പമില്ല, എല്ലാവർക്കും സന്തോഷം. പിന്നെ രാമൻ തമ്പുരാൻ നമ്മുടെ പുറകിൽ നിൽക്കണു, അല്ല നമ്മുടെ മുമ്പിൽ നിൽക്കണു, സന്തോഷായിട്ടിരിക്കണു. ഹായ്, എന്താ ചിരി കണ്ടാ? കിട്ടില്ലാന്നോ? ഉച്ചക്ക് വീട്ടിലുണ്ടായിരുന്നു ഞങ്ങള്, ആസ്പത്രിയിലൊക്കെ പോയിട്ട് എത്തിയേ ഉള്ളു, വണ്ടിയിലായിരുന്നു. അപ്പോഴാണ് തുടങ്ങിയിട്ടില്ല, തുടങ്ങിയിട്ടില്ല പറഞ്ഞു. ഹാ, തുടങ്ങാൻ ഇത്തിരി ഇതായി, അതുകൊണ്ടാണ്. കൊച്ചിനോട് കൊടുക്കട്ടെ? ആ കൊച്ചിന് കൊടുക്ക. ഹലോ, ആ കൊച്ചിന്റെ പേരെന്താ, പറഞ്ഞോളിയാ? നിവേദിത. കഴിഞ്ഞ പ്രാവശ്യം സംസാരിച്ചതാണോ നിവേദിത? ആ, അപ്പൊ ഈ ആഴ്ച വിളിക്കുമ്പോ ഒരു പാട്ട് പാടാന്ന് പറഞ്ഞിരുന്നു അല്ലേ? ആ, എനിക്ക് പാടിക്കോള, നല്ലൊരു കീർത്തനം അങ്ങനെ ആലപിക്കുക. എന്തൂരം മലയാളത്തില് പാടിക്കോളിയാ, പാടിക്കോളിയാ. ഐ, നിവേദിത പാടാന്നുകൊണ്ട് അമ്മുമ്മയ്ക്ക് കൊടുക്കുന്നോ? എന്താ ഇത്, എന്താ കുട്ടി ഇങ്ങനെ പാടുക?
ഞങ്ങളെ പറ്റിച്ചു. എന്താ അമ്മൂമ്മ എന്നെ പാടിക്കോട്ടെ, എന്താ പാടിക്കോളുക. ഐ പാടി ആവുഷ്പ ചേച്ചി, നോമങ്ങനെ കേക്കാനായിട്ട് റെഡി ആയിട്ടിരിക്കാ. വേണ്ടാതോ? എന്നാ വേണ്ട, നമുക്കൊരു ചോദ്യം കൊടുത്താലോ? എന്നാ ഒരു ചോദ്യം തന്നാലോ, ഒരു ചോദ്യം തരട്ടെ. തന്നാലോ ഒരു ലൈൻ പാടാ. ആ ഒരു ലൈൻ എങ്കിൽ ഒരു ലൈൻ പാടിക്കോളുക. ഹലോ, ശബ്ദം കുറവായിരുന്നു, നന്നായിരിക്കുന്നു. എന്നാ ഒരു ചോദ്യം തരട്ടെ. ശരി കേട്ടോളെ, കുത്തുന്ന നിറം ഏതാണ്? ഏതാ കുത്തുന്ന നിറം? ഏത് നിറമാണ് ചോദിച്ചത്? ആ പച്ച. ഉത്തരം ശരിയാണ്, പച്ചയാണല്ലോ കുത്തുന്നത്. കൊള്ളാം കൊള്ളാം. അതെ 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 അതെ, ചേച്ചി പറഞ്ഞ ഉത്തരം വളരെ ശരിയാണ്. അപ്പൊ പുഷ്പ ചേച്ചി അടുത്ത പ്രാവശ്യം ഇനിയും വിളിക്കാ. ആയിക്കോട്ടെ. ഉണ്ണി പറയുക, അച്ഛൻ നമ്പൂതിരി. എന്താ ചെയ്യ, കോളുകൾ വരുന്നുണ്ട്, അത് കഴിഞ്ഞ് സംസാരിക്കാം. ഹലോ. ഹലോ, നമസ്കാരം. നമസ്കാരം, ബിനീഷ ചേച്ചി പറയാ. എന്തൊക്കെയുണ്ട് ഗാന്ധിനഗർ ഇല്ലത്ത് വിശേഷങ്ങള്? കേക്കട്ടെ. നല്ല വിശേഷം. എല്ലാരും ചായ ഒക്കെ കുടിച്ചോ? ചായ ഒക്കെ കുടിച്ചു. കുടിച്ചില്ല എന്ന് പറഞ്ഞാ നീ മേടിച്ചു കൊടുക്കുവോ? അച്ഛനാണല്ലോ മൂത്തത്. മൂത്തത് ചങ്ങല കിട്ടിരിക്കയാ. പറയാ, ഇത് അച്ഛൻ തമ്പുരാനല്ലേ? അച്ഛൻ തമ്പുരാനാണ്, പക്ഷെ ഇതാണ് മകൻ തമ്പുരാൻ. മുടി നരച്ചു എന്നുള്ളൂ. ചെറുപ്പത്തിലെ സംഗീതം പഠിക്കാൻ പോയതാ, ഇപ്പളാ പഠിച്ചു തിരിച്ചു വന്നത്. അപ്പളേക്ക് അങ്ങോട്ട് വയസ്സായി. അച്ഛൻ തമ്പുരാൻ ഇവിടെ ഡയ്യൊക്കെ അടിച്ച് അങ്ങനെ സുഖമായിട്ട് കഴിയണു. ഒരു പണിയും ഇല്ലല്ലോ ഇല്ലത്ത്. എന്തോ പണിയും ഇല്ലല്ലോ ഇല്ലത്ത്? നമുക്കിട്ട് തന്നെ വേണം കേട്ടോ. കൊള്ളാം. ആയിക്കോട്ടെ, പറഞ്ഞോളൂ. വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്, കാര്യങ്ങളെല്ലാം കേക്കട്ടെ. അവിടെ ഷാർജ ഷെയ്ഖിന്റെ ജോലിയാ കിട്ടിയേക്കണത്. അതൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോ കുറച്ച് സമയം പിടിക്കും. ഹലോ. ആ പറഞ്ഞോളൂ, കേക്കാം. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെ അന്വേഷണം നോം അറിയിക്കുന്നുണ്ട്. ഇതാ പോരെ. എന്നാ പിന്നെന്താ, ഒരു ചോദ്യം തരട്ടെ. ശരി കേട്ടോളാ, സ്ഫടികത്തിലെ ചാക്കോ മാഷിന് ഇഷ്ടമല്ലാത്ത ബിസ്ക്കറ്റ് ഏതാണ്? സ്ഫടികത്തിലെ ചാക്കോ മാഷിന് ഇഷ്ടമില്ലാത്ത ബിസ്ക്കറ്റ്? അത് ഏതാണ്? സ്ഫടികം സിനിമ ഒന്ന് ആലോചിച്ച് നോക്കാ, എന്തായിരിക്കും? ആ ഉത്തരം ശരിയാണ്, കടുവാ ചാക്കോ എന്നാണല്ലോ. രക്ഷയില്ല. എന്താ ചോദ്യങ്ങള്, എന്താ ഉത്തരം? അയ്യാ, അപ്പൊ എന്തായാലും ഉത്തരം കറക്റ്റാണ്, വിളിച്ചതിൽ സന്തോഷം. അടുത്ത ആഴ്ച ഇനിയും വിളിക്കാ. ആയിക്കോട്ടെ. എങ്ങനെയുണ്ട് നമ്മുടെ ചോദ്യം? നമ്മുടെ ചോദ്യം എന്ന് പറഞ്ഞാ ആൾക്കാർക്ക് എളുപ്പമുള്ള ചോദ്യങ്ങൾ കൊടുക്ക, ഉത്തരം കിട്ടുക, കൊടുക്കുക, മേടിക്ക, ഇതാണല്ലോ. അവരുടെ സന്തോഷമാണ് നമ്മുടെ സന്തോഷം. നമ്മുടെ കോഫി ഹൗസിലെ ചോദ്യങ്ങൾ കേട്ട് അവര് ബുദ്ധി വെച്ചു എന്നല്ലേ. എന്നാ അങ്ങനെയല്ല, അവർക്ക് ബുദ്ധിയുണ്ട്. ഹലോ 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 ഹലോ, ഇത് ആരാണ്? എവിടെ നിന്നാണ്? ഹേലൂരിൽ നിന്ന്. ആരാണ്? ഞാൻ കരുണയാണ്. ആരാണ്? കരുണ. കരുണ? കരുണ ആദ്യമായിട്ടാണോ വിളിക്കണത്? കേൾക്കാത്തൊരു പേരാണല്ലോ കരുണ. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പേര് കേൾക്കണത്. എന്താ ചെയ്യണത് കരുണ? വാത്സല്യം എന്തൊക്കെ, എന്താ ചെയ്യണത് പറയാ. എന്തിനാ പഠിക്കുന്നത്? എത്രാം ക്ലാസ്സിലാണ് പഠിക്കണത്? ആറാം ക്ലാസ്സില്. ആറാം ക്ലാസ്സില്? ഇപ്പൊ എങ്ങനെയാ ക്ലാസ് ഒക്കെ തുടങ്ങിയോ?
നാളെ ഏതാ എക്സാം, ഏതാ സബ്ജക്ട് കേക്കട്ടെ? അയ്യോ അത് മറന്നുപോയിട്ടോ, സോറി. നാളെ എക്സാം ആയിട്ട് മറന്നുപോയിന്നോ? ശിവ ശിവ, എന്തായി കേക്കണത്? വളരെ മോശം. നാളെ ഹിന്ദി പരീക്ഷ അല്ലേ? മലയാളം. ആ കണ്ടോ, നോം ഗണിച്ചു പറഞ്ഞത് എങ്ങനെയുണ്ട് നമുക്ക് കൈനോട്ടം അറിയാ. എത്താണ് പറയാ. വീട്ടിൽ ആരൊക്കെ ഉണ്ട്? ആരാണോ? ഇത് ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ആള് തന്നെയാണോ? ശബ്ദം കേട്ടിട്ട് വലിയ ഒരാളുടെ ശബ്ദം പോലെ തോന്നണു. ആണല്ലേ? അപ്പോ ഓമങ്ങോട്ട് വിശ്വസിച്ചു വെച്ചോളൂ. എങ്കിൽ ആറാം ക്ലാസ്സുകാർ ഒരു പാട്ടം ഇങ്ങോട്ട് പാടുക, കേക്കട്ടെ. ഹിന്ദി പദ്യം തന്നെ ആയിക്കോട്ടെ. എന്താ എന്നാ ഹിന്ദിയിൽ ഒരു കീർത്തന ആലപിക്കുക. ഹിന്ദി മേ ബാത് കരേഗാ ഹൈ. എന്താ കേട്ടില്ല? പറഞ്ഞാലും മതി, പദ്യം ആരും പാടാറില്ലല്ലോ. പറഞ്ഞോളൂ. ഹലോ, കേൾക്കുന്നുണ്ടോ? ഹലോ, കേൾക്കുന്നുണ്ടോ? എന്നാ കേട്ടോളൂ. എന്താ ചെയ്യാ, രണ്ട് കാലുണ്ട് പക്ഷെ മൂക്കില്ലെങ്കിൽ നിക്കാൻ പറ്റില്ല. ആര് ആര് അറിയാൻ പാടില്ല. എന്നാ കേട്ടോളൂ. കന്നഡ. രണ്ട് കാലുണ്ടല്ലോ പക്ഷെ മൂക്ക് വേണമല്ലോ. ഹലോ, ഹൈ. എന്താ തിരക്ക്? പരീക്ഷക്ക് പഠിക്കാനാണല്ലോ. അത് ശരിയാണ്, പക്ഷെ ഏതാ പരീക്ഷ എന്ന് മറന്നു പോയിരിക്കണു. അപ്പൊ അതൊക്കെ പോട്ടെ. പിന്നെന്താ കാര്യങ്ങൾ, എങ്ങനെയുണ്ട് അവിടെ ജപ്പാനില് സംഗീതം പഠിക്കാൻ പോയിട്ട്? ജപ്പാനില് ഫുൾ ഡി ജെ ആണ് അച്ഛൻ നമ്പൂതിരി. ജപ്പാനില് ഡി ജെ ആണെന്നോ? ആ എന്നിട്ട്? കൊറോണ ഒന്നും ഇല്ലേ ഇപ്പൊ ജപ്പാനില്? ഇവിടെയും കൊറോണ ഒക്കെ കുറഞ്ഞിരിക്കണു ഭാഗ്യം. നമുക്ക് വീട്ടിൽ ഡി ജെ ആലപിച്ചാലും? അത് വേണ്ട, ഇല്ലത്തെ ഡി ജെ കേറ്റാറില്ല, അറിയില്ലേ. ആയിക്കോട്ടെ, അച്ഛനെ കേറി നമ്പൂതിരിന്നോ? അപ്പൻ നമ്പൂതിരി എന്നങ്ങോട്ട് വിളിക്കാ. അപ്പൊ പെട്ടെന്ന് ഇങ്ങോട്ട് വിളിച്ചോളിയാ അല്ലേ, ഇല്ലെങ്കി ഇവിടെ നിന്നങ്ങോട്ട് ചളി പറഞ്ഞ് എന്താ ചെയ്യാ. തീരുമാനമാവും, എല്ലാം വിൽക്കേണ്ട അവസ്ഥ വരും. ദാരിദ്ര്യവും പട്ടിണിയാണ്. അതെ. അപ്പോ ഉണ്ണി ഒരു കാര്യം ചെയ്യാ, ഉണ്ണി ഒരു കീർത്തനം കൂടെ ആലോചിച്ചാലോ. നോമ്പോ? വേണ്ട അല്ലേ? വേണ്ട. എന്താ വേണ്ട? അച്ഛൻ നമ്പൂതിരി ആയാലോ. നോം ഒരുപാട് കീർത്തനം ആലപിച്ചു. എന്നാ വേണ്ട അച്ഛൻ നമ്പൂതിരി, നോം സംഗീതം തന്നെ അങ്ങനെ പറഞ്ഞിരിക്കണു. അപ്പൊ ഉണ്ണി, നമ്മുടെ ഇല്ലം ഒന്ന് പൊളിച്ചു പണിയണം. എന്താ അതിന്റെ കൂടി കുറവുണ്ടായുള്ളൂ അച്ഛൻ നമ്പൂതിരി? ഇല്ലത്തിന്റെ പിൻഭാഗമൊക്കെ ക്ഷയിച്ചിരിക്കണു. എപ്പോഴാ ഇടിഞ്ഞു പൊളിഞ്ഞ് തലയിലേക്ക് വരുന്നെന്ന് പറയാൻ പറ്റില്ല. ശരിയാ, അപ്പൊ ഇല്ലം അങ്ങോട്ട് പൊളിക്കണം ഒരു സൈഡ്. എന്താ ഓരോ സൈഡിൽ നിന്ന് നമുക്ക് തുടങ്ങാം. പൊളിച്ചാ മാത്രം പോലെ പണിയേം വേണം. അതിനുള്ള പണമൊക്കെ നിന്റെ കയ്യിലില്ലേ അച്ഛൻ നമ്പൂതിരി? ഓട്ടർഷയ്ക്ക് വന്ന 40 രൂപ നോമാണ് കൊടുത്തത് അല്ലേ? അത് കുറച്ച് കഴിയുമ്പോ ഫോൺ പേ ചെയ്ത് നിങ്ങള് കൊടുത്തോളൂ, മറക്കണ്ട. പിന്നെ ബൈക്ക് അങ്ങനെ നന്നാക്കുക. നോമ്പ് വന്ന വണ്ടി അതങ്ങനെ നന്നാക്കുക, ഇല്ലെങ്കിൽ റോട്ടിൽ കിടക്കേണ്ടി വരും. ഇല്ലെങ്കിൽ നടന്ന് സവാരി ഗിരിഗിരി. എന്താ ചെയ്യാ അപ്പോ? എന്താ അച്ഛൻ നമ്പൂതിരി ഇല്ലത്തെ വിശേഷങ്ങള്? ഇല്ലത്തെ എന്ത് വിശേഷം, അമ്മത്തമ്പുരാട്ടി ഉണ്ണി ഉണ്ണി എന്ന് പറഞ്ഞ് കിടന്ന് കരയാ. പോയില്ലേ? ആര്? അമ്മത്തമ്പുരാട്ടി അപ്പുറത്തുണ്ട്. പോയില്ലേ? അപ്പുറത്തേക്ക് പോയിട്ടുണ്ട്. വരും, ഒലക്കെടുക്കാൻ പോയേക്കാ. ചെറുപ്പത്തിന് നാട് വിട്ടു പോയതല്ലേ നീ. എന്ത് ചെയ്യാൻ വന്നില്ലേ അച്ഛൻ നമ്പൂതിരി? ആ വന്നു, സംഗീതം പഠിച്ച് നാട് പോയാൻ അലഞ്ഞ് പട്ടണായി പൊട്ടനായി തിരിച്ചു വന്നിരിക്കണു. അങ്ങനെ പറഞ്ഞിരുന്നു അച്ഛൻ നമ്പൂതിരി. ഇത്തിരി ഒച്ചയില് സംസാരിക്കാം. വന്നില്ലേ? ഉണ്ണി വന്നു, വരണ്ടായിരുന്നു ഇപ്പൊ തോന്നണു. ആണല്ലേ? അതെ. എന്താ ചെയ്യാ, കർമ്മദോഷം എന്തോ കുഴപ്പമില്ലെന്ന് തോന്നണു. ആരും നമ്മളെ വിളിക്കുന്നില്ലല്ലോ അച്ഛൻ നമ്പൂതിരി. അതിടയ്ക്ക് എങ്ങനെയാ ഷട്ടിൽ കളിക്കുമ്പോ കണ്ടിട്ടില്ലേ, സ്കോർ ഒന്ന് കേറാൻ വേണ്ടി ഇച്ചിരി പാടാ. അച്ഛൻ നമ്പൂതിരി പഴയ പോലെ അങ്ങള്. അച്ഛൻ നമ്പൂതിരിക്ക് എന്താ കുഴപ്പം? അച്ഛൻ നമ്പൂതിരിക്ക് കുഴപ്പമില്ലാത്ത അച്ഛൻ നമ്പൂതിരി. അച്ഛൻ നമ്പൂതിരി സ്റ്റൈലല്ലേ, സ്റ്റൈൽ മന്നൻ. ആ കോള് വന്നെ വരെ എന്തെങ്കിലും ചളിയൊക്കെ പറഞ്ഞങ്ങനെ നിക്ക, അതാണല്ലോ പതിവ് അല്ലേ? വേറെ വഴിയില്ലല്ലോ അച്ഛൻ നമ്പൂതിരി. ശരിയാ, പക്ഷെ നമ്മുടെ വെള്ളം പറ്റിയാൽ ചേർത്ത് തുടങ്ങുമ്പോ പറയണ അച്ഛൻ നമ്പൂതിരി. നോമ്പിലൊക്കെ എത്ര കണ്ടിരിക്കണു ഉണ്ണി, ഇല്ലാത്ത എന്തൊക്കെ കാര്യങ്ങൾ നടന്നിരിക്കണു ഉണ്ണിക്ക് അറിയില്ല. അപ്പുറം ചാടി കടന്നാണ് അച്ഛൻ നമ്പൂതിരി എന്നാണ് പറഞ്ഞു വരണത്. ആ ഏതാണ്ടൊക്കെ ഉണ്ണി പറഞ്ഞു. എന്നാ ചെറിയൊരു ബ്രേക്ക് എടുത്താലോ ഉണ്ണി. ആയിക്കോട്ടെ. അപ്പോ
കോഫി ഹൗസിൽ ചെറിയൊരു ബ്രേക്ക്, അത് കഴിഞ്ഞിട്ട് ഓൻ പെട്ടെന്ന് ഇങ്ങോട്ട് തിരിച്ചു വരും. ദാ ആയിക്കോട്ടെ. എല്ലാ ഞായറാഴ്ചകളിലും 6 മണി മുതൽ 7 മണി കാണാൻ മറക്കരുത്, വിളിക്കാൻ. ഹൈ, അപ്പൊ കോഫി ഹൗസിലേക്ക് വീണ്ടും സ്വാഗതം. ഉണ്ണി പറയോ, അച്ഛൻ നമ്പൂതിരി. ഇന്നൊരു വിശേഷം ഉണ്ട്, എന്താന്നറിയോ ഉണ്ണിക്ക്? അതറിയാത്ത കേരളക്കാരെങ്കിലും ഉണ്ടോ അച്ഛൻ നമ്പൂതിരി? എങ്കിൽ പറയാ, നോം കേക്കട്ടെ. നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഫൈനൽ ഫൈനലാണ് ഗോവയിൽ വെച്ച്. ഗോവയില് പോവാൻ കാശില്ലാലോ, നമുക്ക് ടി വി കണ്ടാ പോരെ. ഉണ്ണി ഇല്ലത്തിന്റെ ഒരു സൈഡ് അങ്ങോട്ട് എടുത്ത് നമുക്ക് വിറ്റാലോ. ഹൈ, എന്താ ബുദ്ധി, എന്നിട്ട് വേണം റോട്ടിൽ ഇറങ്ങി കിടക്കാൻ. ആകെ ഒരു സൈഡേ ഉള്ളൂ ഇപ്പൊ, വിറ്റ് വിറ്റ് അവിടം വരെ ആക്കി. അപ്പൊ ഇന്ന് ഫൈനലാണ്. അതെ, ഫൈനലിൽ നമ്മുടെ ടീം ജയിക്കണം എന്നാണ് നമ്മുടെ ആഗ്രഹം. എല്ലാവരുടെയും ആഗ്രഹം അത് തന്നെയാണ്. അതെ, നടന്നാൽ മതിയായിരുന്നു. നടക്കും എന്നങ്ങനെ പ്രതീക്ഷിക്കുക, അശുഭ പ്രതീക്ഷ എന്നാണല്ലോ. ഫ്ലൈറ്റ് ടു ഗസ്റ്റ് ഫസ്റ്റ് ക്ലാസ് എന്നും കൂടി ഉണ്ടല്ലോ. അങ്ങനെയുണ്ട്, അങ്ങനെ ഒരു വഴിതൊല്ലുണ്ട്. അപ്പോ നമ്മുടെ കളി നമുക്ക് നിങ്ങൾ കാണണം. എന്താ, അതെ ഗോവയിൽ തന്നെ പോയി കാണുന്നതായിരുന്നു ആഗ്രഹം. പോവാൻ പറ്റിയില്ലല്ലോ, നമ്മുടെ ടി വി അങ്ങനെ നന്നാക്കി വെച്ചോളൂ. ടി വി അങ്ങനെ നന്നാക്കിക്കോളൂ. എന്താ, അതിനുള്ള പൈസ ഇല്ലല്ലോ അച്ഛൻ നമ്പൂതിരി. പൈസ ഇല്ലെങ്കിൽ എന്താ ചെയ്യാ, നമുക്ക് അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് അങ്ങനെ കാണാം. ഇല്ലത്ത് ദാരിദ്ര്യം, എന്താ ചെയ്യാ. അപ്പോ ഫൈനല് കാണാൻ നമുക്ക് കാത്തിരിക്കാം അല്ലേ? നമ്മുടെ മലയാളികൾ എല്ലാവരും കാത്തിരിക്കുകയാണ് കൂട്ടത്തിൽ. നോമും ആവേശത്തോടെ തന്നെ കാത്തിരിക്കുകയാണ്. അതെ, അപ്പൊ എത്ര മണിക്കാ കളി തുടങ്ങണേ? ഏഴരയ്ക്കാന്നാ തോന്നണത് അല്ലേ? നമുക്ക് എല്ലാരെയും വിളിച്ച് ഒരുമിച്ച് കൂടി ഇരുന്ന് കാണാം. ആയിക്കോട്ടെ. പിന്നെന്താ, പിന്നെന്താണ് അച്ഛൻ നമ്പൂതിരി? ആരും വിളിക്കാതെന്നില്ലല്ലോ നമ്മുടെ ഇല്ലത്തേക്ക്. ഇല്ലത്തേക്ക് വിളിക്കാതിരിക്കാൻ എന്താ കാര്യം? നോമിങ്ങനെ ആലോചിച്ചോണ്ടിരിക്കാ, അവരും കോൾ വരും. നമ്മുടെ ഇല്ലത്തിന് എന്തെങ്കിലും ചീത്തപ്പേരുണ്ടോ അച്ഛൻ നമ്പൂതിരി? ഇല്ലത്തിന് ചീത്തപ്പേരൊന്നും ഇല്ല. ഇല്ലം വില്പനയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ കോള് വരും. എന്താ, അങ്ങനെ പറയരുതുണ്ണി, ഈ ഇല്ലമാണ് എല്ലാത്തിനും കാരണം. ഹൈ, കോള് വരുന്നുണ്ടല്ലോ, നമുക്ക് ചോദിച്ചു നോക്കാം. ഹലോ, ഹലോ, നമസ്കാരം. ഹൈ, ഇതായിരുന്നു നോമ ഇങ്ങനെ കാത്തിരിക്കായിരുന്നു. എന്താ വിളിക്കാത്തെന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു. കുടുംബയോഗത്തിന് ഇത് നേരത്തെ വരായിരുന്നു. അപ്പൊ അവരോട് പറയണം കോഫി ഹൗസ് കാണാൻ തിടുക്കായി. കോഫി ഹൗസ് ഇവിടെ കൊച്ചു അരമനെന്ന് പറഞ്ഞ സിനിമ വെച്ചോണ്ടിരിക്കുന്നു, അത് തീരാതെ അത് സമ്മതിക്കൂലായിരുന്നു. അങ്കി മാറ്റിട്ട് പറയണ്ടേ, ഇല്ലത്ത് എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്, അത് കാണാന്ന് പറഞ്ഞിട്ട് ഇങ്ങട് വരണ്ടേ? ഐ, ഇല്ലത്ത് ഇത് ഏത് സിനിമേനിമാരെ നീ വന്നേക്കണേ? നോമ അപ്പം നമ്പൂതിരി, ഉണ്ണി നമ്പൂതിരി. ഇത് ഉണ്ണി, ഇല്ലത്ത് ഉണ്ണിയാ. എന്താ പരിപാടി ഉണ്ണിയിലെ അപ്പൻ നമ്പൂതിരിയുടെ? നോം സംഗീത വിദ്വാൻ ഭൂഷണം പാസായ ആളാ. എന്താ, ഒരു സംഗീതം പാടുവോ? സംഗീതം മാത്രം അച്ഛൻ നമ്പൂതിരിയുടെ അടുത്ത് ചോദിക്കരുത്. മാത്രം അറിയില്ല, പാസായി എന്നുള്ളൂ, ബാക്കി എല്ലാ പണി അറിയാം. സംഗീതം ആലപിക്കാൻ മാത്രം അറിയില്ല, നോമിനെ ഒന്നുമേ അറിയില്ല. ഉണ്ണി നമ്പൂതിരി ചെറുപ്പത്തിൽ നാട് വിട്ടതാ സംഗീതം പഠിക്കാൻ, പഠിച്ച് വയസ്സായി തിരിച്ചു വന്നതാ. വയസ്സായി കണ്ടില്ലേ, തലയൊക്കെ നരച്ചു. എന്താ ചെയ്യാ, എവിടെന്നും പിടിച്ചോണ്ട് വന്നല്ല, അങ്ങ് ആലുവ ദേശത്തൊന്നും ഓടി വന്നതാ. എന്താ വിരോധാവോ? ഉണ്ണി നമ്പൂതിരിക്ക് ആര് കല്യാണം കഴിക്കാൻ? ഇനി കണ്ടില്ലേ ആര് പെണ്ണു തരാൻ? വയസ്സായി, മുടി കണ്ടില്ലേ നരച്ചത്? അധികം മുടി പിടിച്ചു കഴിക്കണ്ട, മുടി ഷേവ് ചെയ്തോ, ജയിലിൽ നിന്ന് ഇറങ്ങിയ പോലെ ഇരിക്കും. ടൈയാണോ? ഡൈ അടിക്കാനോ? ഡൈ ആവാറായി, ഡൈ എല്ലാം തീർന്നു. ഡൈ അല്ല, അച്ഛൻ നമ്പൂതിരിയുടെ തലയിലാണ് ഇരിക്കുന്നത്. അച്ഛൻ നമ്പൂതിരി വീണ്ടും കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ടാണോ ഡൈ അടിക്കണേ?
അതെ കുറച്ച് തിന്നുകയും ചെയ്യണ്ടിണ്ട് പുള്ളി. അയ്യ എന്താ തമാശ, ചളി വാരി പൊത്തുക ഉണ്ണി നമ്പൂരി. ഏയ് നോമൊന്നും നടത്തിയിട്ടില്ല, നമ്മളെ അങ്ങനെ കാണരുത്. ഈ ഡൈ ആവാറായ നോമ എന്തിനാ ഡൈ അടിക്കണേ അത് മനസ്സിലാക്കുക. പറഞ്ഞോളി ആ ചോച്ചാനിക്കരയിൽ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? വീണ്ടും സദ്യ തുടങ്ങി. ആ കേട്ടോളൂ, ആ സദ്യ ഉത്സവങ്ങളൊക്കെ തുടങ്ങി. ആൾക്കാരൊക്കെ ഇപ്പം കോവിഡ് എല്ലാം മാറിയെന്നും പറഞ്ഞോണ്ട് മാസ്ക് ഒക്കെ അധികം വെക്കാതെയാണ് നടക്കണത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പൊ ഇവിടെ നടക്കണേ. കോവിഡ് അതിന് മാറിയിട്ടില്ലല്ലോ, ഇപ്പോഴും ഉണ്ടല്ലോ അല്ലേ? മാസ്ക് നിർബന്ധമാക്കിയിട്ടുണ്ടല്ലോ, അതും മാറ്റിയിട്ടില്ലല്ലോ. അങ്ങനെയല്ല, മാസ്ക് വെക്കണം എന്നാണല്ലോ. ചൈനയിൽ ഇനി നാലാം തരംഗം നമ്മുടെ നാട്ടിലേക്ക് എത്തും എന്നാണ് പറഞ്ഞേക്കണത്. അത് ജൂൺ വരെ സമയമുണ്ട്. അതെ, നാട്ടുകാരുടെ അടുത്ത് പറഞ്ഞാൽ മനസ്സിലാവണ്ടേ അത്? ആരായി പറയണേ? ആ ഒരു ധൈര്യം ഉള്ളതുകൊണ്ടേ അതുവരെ അടിച്ചു പൊളിക്ക. അത് ശരിയാ. ഇത്രയും നാളും കൂട്ടിനകത്തല്ലായിരുന്നോ എല്ലാരും? കൂട്ടിനകത്തോ, കോഴിക്കൂടാണോ? പിന്നെ വീട് കൂടായി. ആ ഓ അങ്ങനെ. ആ ഇല്ലത്തെ കുഴപ്പമൊന്നും ഇല്ല, ഇല്ലത്തെ എല്ലാ സ്വാതന്ത്ര്യവും ഉണ്ട്. എനിക്ക് കോവിഡ് വന്നതാണേ, അതുകൊണ്ട് എനിക്ക് ഇനിയിപ്പോ ഇരിക്കാനില്ല. ആണല്ലേ, ഇല്ലത്തെ അച്ഛൻ നമ്പൂതിരി ഉള്ളതുകൊണ്ട് കോവിഡ് അടക്കില്ല. ഉണ്ണിക്ക് വരില്ല, ഉണ്ണിക്ക് കോവിഡ് വരില്ല, വട്ടമുള്ളവർക്ക് കോവിഡ് വരില്ല എന്നാണ് ശാസ്ത്ര പഠനം. എന്താ പൂജ ഉണ്ട്, ചെറിയ പൂജ സന്ധ്യ ആവുമ്പോ. സദ്യക്ക് സാമ്പാറും തൈരും അവിയിലൊക്കെ കൂട്ടി കഴിക്കും. അച്ചാറും, കൊറച്ച് അച്ചാറും തൊട്ട് നിക്കും ഇടയ്ക്ക്. അയ്യ അച്ചാറ് തരുമോന്നോ? ഇല്ലത്ത് ദാരിദ്ര്യം കാരണം അങ്ങോട്ട് ചോദിക്കാതിരിക്കുകയായിരുന്നു. ഇല്ലത്ത് ദാരിദ്ര്യ, മാങ്ങ പോയിട്ട് ആരെ ഉപ്പിലിടാൻ പോലും ഇല്ല. എന്താ ചെയ്യ, ഉപ്പ് പോലും ഇല്ല. കൊറച്ച് കാശ് കടന്നാൽ നോ മാങ്ങ ഉപ്പിലിട്ടിട്ട് തരാം. എന്താ അയ്യ, അപ്പൊ ചോറ്റാനിക്കലേ വന്നു കഴിഞ്ഞാ കൊറച്ച് കാശ് മേടിക്കാം. എന്താ ഉണ്ണിയേ, ലോട്ടറി അടിക്കാനോ? ഇപ്പൊത്തേക്ക് നോൺ ഡയ്യാവോല്ലോ. വിഷു ബമ്പർ എടുത്തിട്ട് ഒന്നാം സമ്മാനം കിട്ടട്ടെ എന്ന് നോമങ്ങോട്ട് പ്രാർത്ഥിക്കണു. എന്താ രണ്ടുപേരുടെ പ്രാർത്ഥന ഉണ്ടെന്ന് വെച്ചോളൂ, പകുതി കാശ് നമുക്ക്. അപ്പൊ പകുതി പകുതി. എന്താ അതിന്റെ പകുതി തന്നാ മതി, അതിന്റെ പകുതി നമുക്ക്. ഇല്ലം പൊളിയാറായേ. ആയിക്കോട്ടെ, നിങ്ങളുടെ ഇഷ്ടം. എന്തെങ്കിലും ഒരു 100 രൂപയെങ്കിലും തരുമല്ലോ, അത് മതിയാണെങ്കിൽ അച്ഛൻ നമ്പൂതിരിക്ക് പങ്കിട്ട് കൊടുത്തോളൂ. എന്തായാലും പ്രതീക്ഷിക്കാം. ഈ ഉണ്ണി സ്നേഹമുള്ളവരുണ്ട്, മനസ്സിലായില്ലേ? ഞങ്ങക്ക് ഇല്ലത്ത് പരമസുഖം പരമ ആനന്ദം, കണ്ടില്ലേ? ദാരിദ്ര്യം മാത്രമേ ഉള്ളൂ ഇല്ലത്ത്. ഇവിടെ എല്ലാവരും ഉണ്ട്, രാമൻ തമ്പുരാനുണ്ട് നമ്മുടെ മുമ്പിൽ തന്നെ. ഇല്ലത്തെ പ്രധാനപ്പെട്ട ആനയുടെ പാപ്പാനാ. ആനയുണ്ട്, തടി പിടിക്കില്ല ആന, കുഴിയാനയാ. എന്താ ചെയ്യാ, ദാരിദ്ര്യം ഒന്ന് നോമ ആദ്യം തന്നെ പറഞ്ഞില്ലേ? പാപ്പാന്റെ ആവശ്യമില്ല, പക്ഷെ പാപ്പാൻ ഇങ്ങനെ തിന്നും കുടിച്ചൊക്കെ അങ്ങനെ ജീവിക്കുക, വേറെ സ്ഥലത്ത് പോയാൽ ജോലിക്ക് എടുക്കില്ല, ഒഴിവാക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് അങ്ങനെ നിർത്തിയേക്കുക. അങ്ങനെയാ കാര്യങ്ങള്. എന്താ ചെയ്യാ, ആയിക്കോട്ടെ, സന്തോഷം കേട്ടതിൽ. അപ്പൊ എങ്ങനെയാ ഒരു കീർത്തനം? ആയിക്കോട്ടെ, ഒരു കീർത്തനം അങ്ങോട്ട് ആലപിച്ചാലോ? കീർത്തനം കൂടെ ആലപിക്കുക. ഉണ്ണീനെ പറ്റി പാടിയോണ്ട് ഉണ്ണിക്ക് അങ്ങോട്ട് സന്തോഷായി. ഉണ്ണി വളരെ സന്തോഷം പറ്റി ആലപിച്ചതിന്. ഏതാ ഉണ്ണി ഉറങ്ങിയാന്നോ? ഉറക്കം കഴിഞ്ഞിട്ടാ വന്നേ, അതുകൊണ്ട് ഉറക്കം വന്നില്ല, പക്ഷെ പാട്ട് നന്നായിരുന്നു. പാട്ടിന്റെ ശ്രുതി കൂടുതലായി പോയതുകൊണ്ട് ഉണ്ണിക്ക് ഉറക്കം വന്നില്ല, പക്ഷെ പാട്ട് നന്നായിരുന്നു. എന്താ തമാശ, എന്താ സന്തോഷം. ശിവശിവ,
ചോദ്യം കൊടുത്താലും അച്ഛൻ തമ്പുരാനെ വിളിച്ച് സംസാരിക്കുമ്പോ ഒരു പ്രത്യേക സന്തോഷമുണ്ട്. ഞങ്ങൾക്കും എല്ലാ ഞായറാഴ്ചയും കാത്തിരിക്കുന്നുണ്ട്. ഞങ്ങളും അതെയല്ലോ, നിങ്ങളെ കാണാനല്ലേ ഞായറാഴ്ച കാത്തിരിക്കണത്. നിങ്ങൾ എല്ലാ ഞായറാഴ്ചയും വന്നാ മതി. നിങ്ങളെ ഞായറാഴ്ച കണ്ടില്ലെങ്കിൽ ഭയങ്കര വിഷമോ. എല്ലാ ഞായറാഴ്ച നമ്മള് വരുന്നുണ്ടല്ലോ. വന്നല്ലോ. അതെ, ഞാൻ ഈ ആഴ്ച പ്രതീക്ഷിച്ചില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അതെന്താ പ്രതീക്ഷിക്കാതിരുന്നത്? നിങ്ങൾ ഒന്നരാടല്ലേ സാധാരണ വരാറുള്ളൂ. നമുക്കില്ലാത്ത ഒരുപാട് ജോലി ഇല്ലേ, എന്താ ചെയ്യാ? അതുകൊണ്ടാ. അപ്പൊ ഇനി എല്ലാ ഞായറാഴ്ചയും നോക്കാം, എത്താൻ നോക്കും. എന്താ നല്ലൊരു ചോദ്യം തരട്ടെ. എന്നാ കേട്ടോളൂ, ആ സിനിമാ വാരികയുടെ പേരുള്ള ഒരു സിനിമാ നടി ഉണ്ട്, ആരാണത്? ഒരു വാരികയുടെ പേരുള്ള ഒരു സിനിമാ താരം, ഒരു നടിയാണ്, ആരാണത്? പറഞ്ഞോളൂ. ഉർവശി എന്ന് പറഞ്ഞൊരു വാരികയുണ്ടോ? അങ്ങനത്തെ ഒരു നടി ഉണ്ടോ? ഉണ്ടോ? ചിത്രം ഉണ്ട്, ഭൂമി ഇല്ലല്ലോ. അയ്യോ, ഉത്തരം ശരിയാണ്, മനോരമ. കറക്റ്റ് ആണ്. നോം സമ്മതിച്ചു തരും. നമുക്ക് അങ്ങനെയൊന്നും ഇല്ല, അഹങ്കാരം ഒന്നും ഇല്ലാത്ത ആൾക്കാരാണ്. നമ്മുതിരി പണ്ടേ എങ്ങനെയാ? അയ്യ, ലളിതമായ ചോദ്യങ്ങൾ ചോദിച്ചാ മതി എന്നോട്. അതല്ലേ ഇത് ചോദിച്ചത്? കട്ടിയുള്ളതൊന്നും അറിയാൻ പാടില്ല. അതുകൊണ്ടല്ലേ തോമി ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ തരണത്, നമുക്കറിയാം. കൊഴപ്പില്ല, എന്തായാലും ഉത്തരം പറഞ്ഞല്ലോ. സന്തോഷം, വളരെ സന്തോഷം. നിങ്ങളെ കണ്ടതിൽ വളരെ സന്തോഷം. ആയിക്കോട്ടെ, കേട്ടതിൽ ഞങ്ങൾക്കും സന്തോഷം. ഇനിയും വിളിക്കുക. വിളിക്കാലോ. ശരി എന്നാ, അപ്പൊ അടുത്ത ആഴ്ച വീണ്ടും കാണാം. ആയിക്കോട്ടെ. ഔ, എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ചോദ്യം? നന്നായിരിക്കുന്നു. ആയിക്കോട്ടെ, ഒരു കോൾ ഉണ്ട്, എടുക്കാം. ഹലോ. ശ്രീലക്ഷ്മി. എവിടെന്നാ വിളിക്കുന്നേ ശ്രീലക്ഷ്മി? ചെന്നൈയിൽ നിന്ന്. ശ്രീലക്ഷ്മി, നമുക്കറിയാം നല്ല കുട്ടിയാണ്, നന്നായിട്ട് പാട്ടൊക്കെ പാടുന്ന ആളാണ് അല്ലേ ശ്രീലക്ഷ്മി? പറഞ്ഞോളൂ, ആ പരീക്ഷ ഒക്കെ കഴിയാറായോ ശ്രീലക്ഷ്മിയുടെ? കഴിഞ്ഞോ? കഴിഞ്ഞോ? ഐ, എങ്ങനെയുണ്ടായിരുന്നു പരീക്ഷകളൊക്കെ? സിമ്പിൾ ആയിരുന്നു അല്ലേ? അപ്പൊ എത്ര മാർക്ക് കിട്ടും? ഐ, ടഫായിട്ടുള്ള സബ്ജക്ട് ഏതാ? ഫുൾ മാർക്ക് കിട്ടുമെന്ന്. ആണ്, മാർക്ക് കിട്ടും. അപ്പൊ ഏറ്റവും പാടുള്ള സബ്ജക്ട് ഏതാന്നാ ഉണ്ണി ചോദിച്ചത്? ഹിന്ദി. ഹിന്ദി, ആ ഹിന്ദി ആണല്ലോ എല്ലാവർക്കും പാട് അല്ലേ? ഹിന്ദി ഹമാരാ രാഷ്ട്രഭാഷ ഹേ, ഭാഷ ഹേ അല്ലേ? ആയിക്കോട്ടെ ശ്രീലക്ഷ്മി, പറഞ്ഞോളൂ. ആ എന്താണ് പിന്നെ പരീക്ഷ കഴിഞ്ഞിട്ട് ഇനി എന്താ പരിപാടികള്? പുതിയ വിശേഷങ്ങൾ എല്ലാം പറയാ. അങ്ങനെയൊക്കെ പോണോ? എല്ലാവർക്കും സുഖാണോ? സുഖാണ്. അപ്പൊ ശ്രീലക്ഷ്മി, ഇന്ന് എന്ത് പാട്ടാ ഞങ്ങൾക്ക് വേണ്ടി പാടാൻ പോണത്? പുഷ്പേല പാട്ടോ? കീർത്തനമല്ലേ, പാടിക്കോ കേക്കട്ടെ. അല്ല, പുഷ്പേല നോം എല്ലാ പാട്ടിനും കീർത്തനം എന്നേ പറയുള്ളൂ, നോം സംഗീത വിദ്വാനാണ്. ആ പാടുക. കണ്മണി കണ്ണുകൾ എന്നെ കാണുന്നില്ലേ, എൻ കൺമണി കണ്മണി കണ്ണിമചാരൊരു തേങ്ങി മുല്ലേ, കാണാത്തൊരു ദൈവത്തെ കാണാൻ കണ്ണുള്ളവളെ, കൺമുന്നിൽ ഞാൻ നിന്നിട്ടും അറിയുന്നില്ലല്ലേ, കണ്ണിൽ കർപ്പൂര ത്രിവല്ലിവാക്കിൽ കല്യാണി രാഗമോ, കർപ്പൂര ദീപമോ ത്രിവല്ലി വാക്കിൽ കല്യാണി രാഗമോ. നന്നായിട്ട് പാടി ശ്രീലക്ഷ്മി. അപ്പൊ ശ്രീലക്ഷ്മി, നമ്മുടെ പുതിയ ആളെ കണ്ടില്ലേ? പേരു ഉണ്ണി നമ്പൂതിരി. ഉണ്ണി നമ്പൂതിരി, ആ ശരിക്കുള്ള പേരാണ് ഉണ്ണി നമ്പൂതിരി. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ പരിപാടിയുടെ അവസാനം കണ്ടാ മതി, അപ്പൊ അറിയാൻ പറ്റും. ബിബിൻ ചേട്ടനോ? ഐ, ആരാണ്? അദ്ദേഹം നാട് വിട്ടു പോയിരിക്കണു, എന്താ ചെയ്യാ? വിട്ടു പോയി, അത് വന്നോളും. കുറച്ചാളെ പിടിക്കും, അവിടുന്ന് ആരെങ്കിലും ഒക്കെ ഇങ്ങോട്ട് അയച്ചാൽ അല്ലേ, ഇല്ലെങ്കിൽ അവിടെ തന്നെ നടക്കേണ്ടി വരും, എന്താ ചെയ്യാ? അപ്പോ ശ്രീലക്ഷ്മിക്ക് നോമ്പൊരു ചോദ്യം തരട്ടെ.
ചേട്ടോളുകാ, ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നവർ ചെയ്യുന്ന കെ എസ് ഇ ബിയുടെ ജോലി എന്താണ്? ഫേസ്ബുക്ക് ഒക്കെ ഉപയോഗിക്കുന്ന ആളല്ലേ? എന്നാലും ഇൻസ്റ്റാഗ്രാം ഒക്കെ ഉപയോഗിക്കാറില്ലേ? ആ, അപ്പൊ അറിയാൻ പറ്റുമല്ലോ. ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നവർ ചെയ്യുന്ന കെ എസ് ഇ ബിക്കാരുടെ ജോലി. കെ എസ് ഇ ബി ഉണ്ടല്ലോ നമ്മുടെ ഇലക്ട്രിസിറ്റി ബോർഡ്. ഈ പോസ്റ്റ് ഒക്കെ വെക്കണ കുത്തണ കെ എസ് ഇ ബി അല്ലേ? ആ, അവര് ചെയ്യുന്ന ജോലി നമ്മുടെ ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നവരും ചെയ്യും. എന്താണ് ആ ജോലി? പറഞ്ഞു കഴിഞ്ഞു. ഉണ്ണി നമ്പൂരി വിളിച്ചു പറഞ്ഞിരിക്കണു. വിവരമില്ലാത്ത ഉണ്ണി നമ്പൂരി മിണ്ടാതിരുന്നോളുക. നോം പറഞ്ഞു തരട്ടെ, നോം പറയട്ടെ. പോസ്റ്റ് ഇടുക എന്നാണ് ഉത്തരം. കേട്ടോ ശ്രീലക്ഷ്മി, പോസ്റ്റ് ഇടുക. ഫേസ്ബുക്കിൽ നമ്മൾ പോസ്റ്റ് ഇടുകല്ലോ. കെ സി ബി കാരും പോസ്റ്റ് ഇടാറുണ്ടല്ലോ. എന്താ? ആ, അത് തന്നെ നമ്മുടെ നമ്പൂതിരിയുടെ ബുദ്ധിയാ. ഹൈ ഉണ്ണി നമ്പൂതിരി ഉത്തരം വിളിച്ചു പറഞ്ഞു, ശ്രീലക്ഷ്മി കേട്ടില്ല. ഭാഗ്യം, ഇത്ര ശബ്ദമൊക്കെ ഉള്ളു, കണ്ടില്ലേ? വയസ്സായി, നോമും വയസ്സായി, കണ്ടില്ലേ ശ്രീലക്ഷ്മി മുടിയൊക്കെ നിറച്ചു. അപ്പൊ ശ്രീലക്ഷ്മി വിളിച്ചതിൽ സന്തോഷം. ഇനിയും വിളിക്കണം അടുത്ത ആഴ്ച. കേട്ടല്ലോ, നമ്മൾ കാത്തിരിക്കും. മറക്കരുത്. ആയിക്കോട്ടെ. എന്താ ഉണ്ണി, നല്ല കീർത്തനം? കൊള്ളാം, നല്ല കീർത്തനം. ഹലോ ഹലോ, നമസ്കാരം. ആരാണ്? ഹലോ നമസ്കാരം, എന്റെ പേര് സരസ്വതി എന്നാണ്. സരസ്വതി ചേച്ചി, എന്താണ് വിളിക്കുന്നത്? എവിടെന്നാണ് വിളിക്കുന്നത്? വൈക്കത്തിനടുത്ത് ഏതാ സ്ഥലം പറഞ്ഞോളാ? തെക്കൻ പറവൂര്. ഹൈ, അത് വൈക്കമ്പരെ പോണ്ടാലോ, ഉദയംപേരൂരല്ലേ? വൈക്കം പിന്നെ ഉണ്ടല്ലോ നല്ല ദൂരം അല്ലേ? ഇത് എറണാകുളം ജില്ലയല്ലേ? അറിയാം, നമുക്കറിയാം സ്ഥലം. നമ്പൂതിരിക്ക് അറിയാത്ത വഴികളൊന്നും ഇല്ല. അച്ഛൻ നമ്പൂതിരി പഠിച്ചേക്ക അതിന്റെ അടുത്താണ്, അതുകൊണ്ട് അതൊക്കെ അറിയാം. പറഞ്ഞോളൂ, ആ സരസ്വതി ചേച്ചി എന്താ ചെയ്യണത്? ഇല്ല, ഞാൻ ചേട്ടമ്മയാണ്, വീട്ടിൽ തന്നെയാണ്. ഇപ്പം ഇത്തിരി വീട്ടിലെ എന്തെങ്കിലും ചെടികളൊക്കെ നടുതാ. ഞാൻ കുറച്ച് ജീവികളൊക്കെ പൂച്ചയാൻ പറ്റിയത്, അതിനെയൊക്കെ നോക്കും. പിന്നെ ഇങ്ങനെയുള്ള പ്രോഗ്രാം കാണുക, ഇങ്ങനെ പരിപാടി. ആദ്യമായിട്ടല്ലേ വിളിക്കണത്? അതെ അതെ, ഞാൻ നേരത്തെ ട്രൈ ചെയ്യായിരുന്നു, കിട്ടിയില്ല. കാണാറുണ്ടായിരുന്നല്ലേ പ്രോഗ്രാം? പ്രോഗ്രാം കാണാറുണ്ടായിരുന്നു അല്ലേ? പ്രോഗ്രാം ഇഷ്ടമാണോ? ആ, ഇഷ്ടമാണ് കേട്ടാ. എല്ലാവരുടെ ഞങ്ങൾ അന്വേഷണം പറഞ്ഞേക്കട്ടോ. അപ്പോ അങ്ങനെയാണ്, ഒഴിവ് സമയങ്ങളിൽ ചെടി നടുക, പൂച്ചകളെയൊക്കെ നോക്കുക അല്ലേ? പാട്ട് പാടാറുണ്ടോ? പാട്ടൊക്കെ പാടാറുണ്ടോ? പാടിക്കോളൂ, അത് വേറെ ആരും കേക്കില്ല, നമ്മള് മൂന്നുപേര് മാത്രം കേക്കുള്ളൂ. കൊള്ളാം, നല്ല പാട്ട്. നന്നായിരിക്കണു. ഇതാണോ ചെറുതായിട്ടൊക്കെ പാടുന്ന പറഞ്ഞത്? ഇത് വലുതായിട്ട് എന്നെ പാടി തന്നല്ലോ. അതെ, ഏത് സിനിമയിലെ പാട്ടാ ഇത്? ഇത് പിന്നെ അശ്വമേധം, പഴയ സിനിമ ആയിരിക്കും അല്ലേ? ആ, കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്. വളരെ ആ, നോം സിനിമാ തിയേറ്ററിൽ കണ്ടതാ പണ്ട്.
ചന്ദമ്പൂതിരി കാണാത്ത സിനിമകളൊന്നും ഇല്ല. ഇല്ല എന്നാലും നോം കണ്ടിരിക്കണോ? അച്ഛൻ നമ്പൂതിരി എല്ലാ പടങ്ങളും കാണും, ഇല്ല മുടിയാനും കാരണം അതാണ്. അങ്ങനെ പറയരുത്. അപ്പൊ ഒരു ചോദ്യം അങ്ങോട്ട് തരട്ടെ, എന്നാ കേട്ടോളൂ. തലയുണ്ട് വാലുണ്ട്, പക്ഷെ ഉടലില്ല, ആർക്കാണ്? അല്ല, തലയുണ്ട് വാലുണ്ട്, പക്ഷെ ഉടലില്ല. തലയും ഉണ്ട് വാലും ഉണ്ട്, പക്ഷെ ഉടലില്ല. അതൊന്ന് ഇംഗ്ലീഷിലാക്കി നോക്കൂ. തലയുണ്ട് വാലുണ്ട്, തല വാല്, എന്താ ഇംഗ്ലീഷ്? ഹെഡ് ടെയില് അല്ലേ? ആ, അപ്പൊ ഉടലില്ലാത്ത ആർക്കാണ്? ആ, നോ ബോഡി. അങ്ങനെയല്ല, ഹെഡും ടെയിലും ഉണ്ട്, പക്ഷെ ഉടലില്ല, ആർക്കായിരിക്കും? ഹെഡും ടെയിലും എന്നത് എന്തിനാ? ഹെഡും ടെയിലും എന്നത് എന്തിനാ? എന്തിനാ പറയാ, പറയാ. ആ, ഉത്തരം ശരിയാണ്, കോയിൻ. കറക്റ്റാണ്, കറക്റ്റാണ്, ഉത്തരം കറക്റ്റാണ്. അപ്പോ ഇനിയും വിളിക്കണം. സമ്മാനം ഒക്കെ പിന്നീട് വരും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇല്ലാത്തന്ന് വരുന്ന ദിവസങ്ങളിൽ ഉണ്ടാവും. ഇല്ലം ദാരിദ്ര്യത്തിലാണ്, അറിയില്ലേ, കണ്ടില്ലേ. തീർച്ചയായിട്ടും അനുഗ്രഹം ഉണ്ട്, അനുഗ്രഹവും സ്നേഹവും എല്ലാം ഉണ്ടാവും. അതെ, അതാണല്ലോ വലുത്. അതെ, തീർച്ചയായിട്ടും ഇങ്ങനെ സംസാരിക്കാൻ പറ്റി, കാണാൻ പറ്റി, സന്തോഷം. വളരെ വളരെ സന്തോഷം, വളരെ സന്തോഷമുണ്ട് കാണാനും സംസാരിക്കാനും കഴിഞ്ഞതിൽ. ഇനിയും വീണ്ടും വിളിക്കുക. വീണ്ടും വിളിക്കാം മക്കളെ. ഓക്കെ, ആയിക്കോട്ടെ. എന്താ സന്തോഷം അല്ലേ. ഹലോ, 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 നമസ്കാരം. ആരാണ്? ഇമ്മാനുവൽ. എന്തൊക്കെയുണ്ട് ഇമ്മാനുവലെ വിശേഷങ്ങൾ, പറയാ. പരീക്ഷ ഒക്കെ കഴിഞ്ഞോ? ഏതായിരുന്നു പാടുള്ള പരീക്ഷ, കേക്കട്ടെ. തുടങ്ങിയിട്ടില്ല. എന്നാ തുടങ്ങണത്? നാളെ കഴിഞ്ഞ് മറ്റന്നാള് ഇല്ലേ. പഠിച്ചു വന്നിട്ട് പാടുള്ള വിഷയം ഏതാ? അവിടെ ഏതാ, ഹിന്ദിയോ? ഹിന്ദി ആണല്ലോ എല്ലാവർക്കും പാട്. അച്ഛൻ നമ്പൂതിരി ഹിന്ദിക്ക് ഒരു ട്യൂഷൻ ക്ലാസ്. നോമ ട്യൂഷൻ തുടങ്ങിയാലോ ഇമ്മാനുവലേ? ഹൈ, നമുക്ക് ഹിന്ദി അറിയാം. അച്ഛൻ നമ്പൂതിരിയുടെ ശിഷ്യനായിക്കൊള്ളുക. കുറച്ചാള് നോമ്പ് ബോംബെയിലായിരുന്നു. ധാരാവി, ധാരാവി എന്ന് കേട്ടിട്ടുണ്ടോ? അവിടെ ചായക്കടയായിരുന്നു അച്ഛൻ നമ്പൂതിരിക്ക്. ഹൈ, ഉണ്ണി ഇങ്ങനെ വിളിച്ചു പറയാതിരിക്ക, അവിടെ ഇല്ലായിരുന്നു എന്ന് പറയാ. അപ്പൊ ഇമ്മാനുവലേ, ഒരു പാട്ടങ്ങോട് പാടുക. ഇമ്മാനുവൽ നല്ല പാട്ടുകാരനാണ് അല്ലേ? നമുക്ക് പാട്ട് പാടി തന്നില്ല ഇമ്മാനുവല്. തരാമെന്ന് പറഞ്ഞിരുന്നു അല്ലേ? അതെ, ഈ തവണയും പാട്ടില്ല. എന്നാ ഒരു മിമിക്രി ആയിക്കോട്ടെ. ക്വസ്റ്റ്യൻ ഒന്നും ഇല്ല. ഇമ്മാനുവൽ ഒരു പാട്ട് അല്ലെങ്കിൽ മിമിക്രി, അത് നമുക്ക് കാണണം. ഇല്ല, തന്ത്രജനങ്ങളൊക്കെ കാത്തിരിക്കുക. പാടുക. പട്ടിയുടെ ശബ്ദം അല്ലേ? ഇല്ലത്ത് പട്ടി വന്ന പോലെ. നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട് ഇമ്മാനുവല്. എന്നാലും ചോദ്യം തരട്ടെ ഇമ്മാനുവലിന്. അച്ഛൻ നന്നാ കേട്ടോളൂ. മുറുക്കുന്നവർക്ക് ഇഷ്ടമുള്ള പക്ഷി ഏതാണ്? മുറുക്കുന്നവർക്ക് ഇഷ്ടമുള്ള പക്ഷി ഏതാണ്? നട്ട് മുറുക്കുന്നവരല്ലാട്ടോ, നാലും കൂട്ടി മുറുക്കുക എന്ന് കേട്ടിട്ടില്ലേ. ഭക്ഷണം കഴിക്കുക, ഭക്ഷണമല്ല, മുറുക്കുക. ഇവരൊക്കെ പറയൂ, വെറ്റിലെ അടക്കൊക്കെ ചേർത്ത് മുറുക്കുന്നവർക്ക് ഇഷ്ടമുള്ള പക്ഷി എന്നാ ചോദിച്ചത്? ആ, മുറുക്കുന്നവർക്ക് ഇഷ്ടമുള്ള പക്ഷി. ഒരു തമാശ ചോദ്യമാണ്, അങ്ങനെ ഉത്തരം പറഞ്ഞ ചോദ്യമാണ്. ഏതാ? കേട്ടില്ല. തത്തയോ? തത്തയായിട്ട് മുറുക്കുന്നവർക്ക് എന്താ ബന്ധം?
അറിയോ, ഒരു പക്ഷിയുടെ പേരിന്റെ മുമ്പിലുണ്ട് അത്. മുറുക്കാനോ? അങ്ങനെ ഒരു പക്ഷി ഉണ്ടോ ഇമ്മാനുവലെ? അച്ഛൻ നമ്പൂതിരി ഒരു ക്ലൂ കൊടുക്കുക. ഒരു ചെറിയൊരു കുരുവിയാണ്. മൂങ്ങയും കൂട്ടി മുറുക്കുക. ഐ, നാലും കൂട്ടി മുറുക്കുക എന്ന് കേട്ടിട്ടുണ്ട്. മൂങ്ങയും കൂട്ടി മുറുക്കാന്ന് കേട്ടോക്കേ. മൂങ്ങയും കൂട്ടി മുറുക്കുക. നോ പറഞ്ഞു തരട്ടെ ഇമ്മാനുവലെ? അടക്കാ കുരുവി എന്ന് കേട്ടിട്ടുണ്ടോ? ആ അടക്ക, അതാണ് ഉത്തരം. അതാണല്ലോ ഉത്തരം. ഇമ്മാനുവലിന്റെ ഉത്തരം നമുക്ക് ബോധിച്ചു, മൂങ്ങാന്ന്. കൊള്ളാം ജെസിയൻ, കൊള്ളാം കൊള്ളാം. അപ്പൊ ഇമ്മാനുവലെ നന്നായിട്ട് പഠിച്ച് പരീക്ഷ എഴുതുക, എല്ലാവിധ ഭാവുകങ്ങളും അല്ലേ? ആയിക്കോട്ടെ. അപ്പൊ അടുത്ത ആഴ്ച ഇനിയും വിളിക്കണം. മുറുക്ക എന്നാണ്, കഴിക്കുക എന്നല്ല. ഇനിയെങ്കിലും മനസ്സിലാക്കുക. ഹലോ, ഹലോ, നമസ്കാരം. ആരാണ്? ഐ, എവിടെയായിരുന്നു ഇത്? ഞങ്ങളെ മറന്നു. അയ്യോ, മറന്നിരിക്കണു. ഇല്ലത്തെയും നമ്പൂതിരിയും കിട്ടി. അപ്പൊ സന്തോഷായി ഇല്ലേ? സന്തോഷായി. ആ, നമുക്കും സന്തോഷം. എന്തൊക്കെയുണ്ട് ചേച്ചി വിശേഷങ്ങൾ? ഈ കുടുംബം ഇങ്ങനെയാണ്. ഇത് പുതിയ നമ്പൂതിരിയാ, അച്ഛൻ നമ്പൂതിരി. പൂണൂലില്ല, പൂണൂലി ഇടാൻ മറന്നു വരിക്കണം. ഇതിന് തന്നെ 350 രൂപയാണ്. ഇനി അടുത്ത പ്രാവശ്യം കുടുംബി നല്ലത് നോക്കി വരണം, മേടിക്കാം. എന്താ ഇല്ലത്തെ ദാരിദ്ര്യമാണ്, ഇല്ലത്തെ ദാരിദ്ര്യമാണേ. എന്താ ചെയ്യ, ഇവിടെ പൂജാതി കർമ്മങ്ങളൊന്നും ഇല്ല. നോം സംഗീതത്തിലായിരുന്നു അങ്ങോട്ട് വിദ്വാനായിരുന്നതേ. സംഗീതം നല്ല കാര്യമാണ്, പക്ഷെ സംഗീതം നോം പാടുമ്പോ നാട്ടുകാർ നമ്മളെ കയറി തല്ലും. അങ്ങനെ തല്ല് കണ്ട് തല്ലുകൊണ്ട് നോം അങ്ങോട്ട് നിർത്തി. എന്താ ഇപ്പൊ ഉണ്ണിയാണ്. ആ, നോമ്പൊരു ചെരുപ്പ് കട തുടങ്ങിയിട്ടുണ്ട്. എല്ലാം കൂട്ടി വെച്ചൊരു ചെരുപ്പ് കട ഇല്ലത്തിന്റെ സൈഡിൽ ഇട്ടിട്ടുണ്ട് അച്ഛൻ നമ്പൂതിരി. പറഞ്ഞോളൂ, ആ കാഞ്ചിരമറ്റം ഇല്ലത്ത് എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? മഴ പെയ്തു. ആരായി നട്ടത്? ആണോ? അവന്റെ കൃഷിയൊക്കെ എങ്ങനെയുണ്ട്? തഴച്ചു വളർന്നുണ്ടോ? തക്കാളി ഒക്കെ നന്നായിട്ടുണ്ടായിട്ടുണ്ട്. തക്കാളി, വെണ്ട, ചീര, പയറ്, അതൊക്കെ കുറച്ച് കുറച്ച് ഉണ്ട്. ആണോ? തക്കാളി കിലോ എന്താ വില? തക്കാളി കിലോ എന്താ വില? കൊടുക്കാനുള്ളതില്ല, ഞങ്ങൾക്കുള്ളത് ഉള്ളൂ. അത് പാടില്ല. നോമ അങ്ങോട്ട് വന്നാ നമുക്ക് കുറച്ച് തക്കാളി ഒക്കെ തരുവോ? അത് കേട്ടാ മതി നമുക്ക്. എന്നാ അച്ഛൻ നമ്പൂതിരി അവിടെ തിരസ്താമസാവും. രസികത്തി, വാടകയ്ക്ക് കൊടുക്കാനാ നമുക്ക്? വാടക വേണ്ടാന്നോ? പറഞ്ഞോളൂ. എന്തൊക്കെയുണ്ട് അവിടുത്തെ വിശേഷങ്ങൾ? നല്ല വിശേഷം. എല്ലാവർക്കും സുഖമാണോ? ഞങ്ങൾക്ക് ഇവിടെ സുഖം. ഇല്ലത്തെ ദാരിദ്ര്യമാണെങ്കിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ സുഖമാണ്. ഞങ്ങക്കിവിടെ സുഖമാണ്. സഹായിക്കാമെന്നോ? എങ്കിലും ഒരു 2 ലക്ഷം രൂപ ഇങ്ങോട്ട് തരിക. ഈ സ്നേഹം മതി ഞങ്ങൾക്ക്. അതെ, കാശൊന്നും വേണമെന്നില്ല. ഈ സ്നേഹം അല്ല, അത് ഞങ്ങക്ക് സംശയമുണ്ട്, എങ്ങനെയാ ഈ കിട്ടണേ? ഒരുപാട് പേര് ഞങ്ങളോടും പറയണ്ട് വിളിച്ചാ കിട്ടില്ല. അയ്യോ, ഇല്ല ഒരു അങ്ങനെ ഇല്ല. ഇത് ലൈവ് പ്രോഗ്രാം അല്ലേ, നോമ എങ്ങനെ സെലക്ട് ചെയ്യാനാ? ഇവിടെ ഒരു ഫോൺ വെച്ചിട്ടുണ്ട്, അതിലേക്ക് കോള് വരുന്നു. നോമ എടുക്കണം. എന്താ സൂത്രമാ? എന്താ സൂത്രം? നോമ കേക്കട്ടെ. നിങ്ങള് സംസാരിച്ചു കഴിഞ്ഞ് ഉടനെ കൈ അനങ്ങുമ്പോഴത്തേക്ക് ഇവിടെ നിൽക്കും. എന്താ ബുദ്ധി? നമ്മളെ വിളിച്ചിട്ട് കിട്ടാത്തവരൊക്കെ ഈ സൂത്രം കേട്ടല്ലോ, അതങ്ങോട്ട് പ്രയോഗിക്കുക. പറഞ്ഞിട്ടുണ്ട്. സന്തോഷം. അപ്പോ പിന്നെങ്ങനെയാ, ഒരു കീർത്തനം
ആ കീർത്തനം പാടിക്കോളുക. ആയിക്കോട്ടെ ക്ഷരാളിതൊന്നുകൊണ്ട്ലക്ഷ്മി സമ്പത്തെ ഉമ്പിടുന്നേ കഴലിണ പലയാടി ശരീരി സുനീലവേദി സുഖതേ ശ്രീനാരവം കൈതൊഴും വാണി വൈഭവ മോഹിനി ത്രിജഗദാംനാഥേ വിരിഞ്ചപ്രിയേ വാണി ദോഷമശേഷമാറ്റുകളവാനെന്ന വിലാസാദരം വാണീടേണമതിന്നടിയിൽ ഞാൻ വിരുന്നു മോഹാംബിരേ. എന്താ കീർത്തനം? ഇത് എവിടുന്ന് പഠിച്ചിരിക്കുന്നു? പിന്നെ സൂപ്പർ സൂപ്പർ, നന്നായിരിക്കുന്നു. ഇത് എവിടുന്ന് പഠിച്ചു? നമ്പൂതിരി ഇത് പഠിച്ചിട്ടുണ്ട്. പക്ഷെ നാക്ക് പഠിക്കാതെ ഇതങ്ങോട്ട് ചൊല്ലാൻ പറ്റില്ല. എന്താ കടുകട്ടി പറയാ? ശബരിമല അയ്യപ്പന്റെ അമ്പലം പോരെ? അത് മതിയല്ലോ, മനസ്സിലായാ മതിയല്ലോ. ശബരിമല അയ്യപ്പന്റെ അമ്പലം എന്ന് പറഞ്ഞാ മതിയല്ലോ. ശബരിമല ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രം നമ്മെ പരീക്ഷിച്ചതാണല്ലേ. നോമം പഠിച്ചിട്ടൊക്കെ ഉണ്ട് കൊറച്ച്. അപ്പൊ എന്നാ ഒരു ചോദ്യം അങ്ങനെ നാലോ? നിങ്ങളെ കണ്ടതിലും നിങ്ങളായിട്ട് സംസാരിക്കാൻ സാധിച്ചത് ഞാൻ വളരെയേറെ സന്തുഷ്ടയാണ്. ഞങ്ങളും സന്തുഷ്ടയാണ്. അതെ, ഞങ്ങളും സന്തോഷം, വളരെ സന്തോഷം. എന്നാ ചോദ്യം തരട്ടെ? പുറകോട്ട് നടന്ന് ചെയ്യുന്ന ജോലി എന്താണ്? പുറകോട്ട് നടന്ന് ചെയ്യുന്ന ജോലി? ആ, ഈ ജോലി പുറകോട്ട് നടന്നേ ചെയ്യാൻ പറ്റുള്ളൂ. എന്താണ് ആ ജോലി? ഹൈ, ഉത്തരം ശരിയാണ്. കൃഷിക്കാരിയോട് തന്നെ നമ്മൾ ചോദിച്ചല്ലോ. സമ്മാനമൊക്കെ പിന്നീട് വരും, അടുത്ത ദിവസങ്ങളിൽ വരുന്നതാണ്. നോ അറിയിക്കാം പോരെ. അത് കൊഴപ്പില്ല, പറഞ്ഞേക്കാം പോരെ. ആയിക്കോട്ടെ, പ്രതീക്ഷ കൈവിടണ്ട. അപ്പൊ വിളിച്ചതിൽ സന്തോഷം. അടുത്ത ആഴ്ച ഇനിയും വിളിക്കണം. ആയിക്കോട്ടെ. അപ്പൊ ഉണ്ണി, ഇല്ലത്തിന്റെ എപ്പിസോഡ് അങ്ങനെ അവസാനിക്കാൻ സമയമായി. കാരണം നമുക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കളി കാണാനുള്ളതാ. ഓക്കെ, അപ്പൊ ഇന്ന് ഇങ്ങോട്ട് വിളിച്ച എല്ലാവർക്കും നമ്മുടെ വക, കോഫി ഹൗസിന്റെ വക. നമ്മുടെ എന്ന് വെച്ചാൽ കോഫി ഹൗസ് ആണല്ലോ. കോഫി ഹൗസിന്റെ വക ഒരുപാട് സ്നേഹത്തോടെയുള്ള നന്ദി അറിയിച്ചു കൊള്ളുന്നു. നമസ്കാരം.